ഹലോ ഫ്രണ്ട്സ്, പെറ്റ്സ് കോർണർ കേരള എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ ഒരു പെറ്റ് റിലേറ്റഡ് ചാനലാണ്. വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് പപ്പീസും കിറ്റൺസും അതുപോലെ കുറച്ച് മീനുകളും അടിപൊളി പെറ്റ്സുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഉള്ളത് കുറച്ച് ലാബ് പപ്പീസാണ്. ഇതിൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. പിന്നെ ഇതിന് പേപ്പേഴ്സൊന്നും തന്നെ ഇല്ല, പക്ഷേ ഇതിൻ്റെ പാരൻസ് സർട്ടിഫൈഡ് ആണ്. അതേപോലെ നല്ല ലൈനേജുള്ള പപ്പികളാണ്. സ്ഥലം വരുന്നത് തൊടുപുഴയാണ്. റേറ്റ് ചോദിക്കുന്നത് 12,000 രൂപയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അവരുമായി കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തതൊരു അടിപൊളി ഫ്ലവർ ഓൺ ഫിഷാണ്. നല്ല ഭംഗിയുള്ള ക്വാളിറ്റി ഫിഷാണ്. അതിൻ്റെ പ്രായം 1 വർഷം പ്രായമായൊരു ഫിഷാണ്. നല്ല ആക്റ്റീവായ ഫിഷാണ്. റേറ്റ് പീസിന് 5,000 രൂപയാണ്. ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറുമായി വിളിച്ച് നോക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഒരു ഡോൾ ഫേസ് ഇനത്തിൽപ്പെട്ട ഫീമെയിൽ കേറ്റാണ്. ഇതൊരു 14 മാസം പ്രായമായ കേറ്റാണ്. ഇതിൻ്റെ കളർ വരുന്നത് റഷ്യൻ ബ്ലൂ ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. റേറ്റ് അവർ പറയുന്നത് 12,000 രൂപയാണ്. ബാക്കി ഡീറ്റെയിൽസ് കൊടുത്ത നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ ലഭിക്കുന്നതാണ്. അടുത്തതൊരു കിടിലം ഫാൻറ്റൈൽ ബ്രീഡിംഗ് പെയറാണ്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിലാണ് സ്ഥലം വരുന്നത്. റേറ്റ് പറയുന്നത് 2,000 രൂപയാണ്. അപ്പോൾ ഇതിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായി ബന്ധപ്പെടുക. അടുത്തത് കുറച്ച് ഗപ്പി ഫിഷാണ്. ഇതിന് പെയറിന് വരുന്നത് 150 രൂപയാണ്. കൊറിയർ അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ കൊടുത്ത നമ്പറുമായി വിളിച്ചാൽ ബാക്കി ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഇനിയുള്ളത് 2 ഇഗ്വാനകളാണ്. ഇതിൻ്റെ കളർ വന്നിട്ട് ഒന്ന് ബ്ലൂയും മറ്റൊന്ന് യെല്ലോയുമാണ്. അപ്പോൾ ഇതിൻ്റെ ഓണറുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് കുറച്ച് അടിപൊളി ഹാംസ്റ്റേഴ്സ് ആണ് ഗായ്സ്. ഇതിൻ്റെയൊക്കെ പ്രായം 1 മാസമാണ്. സ്ഥലം എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിലാണ്. പ്രൈസ് പെയറിന് 1000 രൂപയാണ്. അപ്പോൾ നിങ്ങൾ നല്ലൊരു ഹാംസ്റ്റേഴ്സിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൊടുത്ത നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ഇതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി കുറച്ച് റാബിറ്റ്സ് ആണുള്ളത്. ടോട്ടൽ 6 പീസാണ് വന്നിട്ടുള്ളത്. അതിൽ 5 മാസം പ്രായമായ 2 സോവിയറ്റ് സിഞ്ചില ബ്രീഡ്സാണ്. അത് മെയിലും ഫീമെയിലുമാണ്. പിന്നെയുള്ള 4 2 മാസം പ്രായമായ മുയലുകളാണ്. പ്ലേസ് കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരമാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ടോട്ടൽ അവർ പറയുന്ന വില വെറും 1,400 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് ഞാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അവസാനമായി വന്നിട്ടുള്ളത് 2 പെയർ മുഗിപ്രാവുകളാണ്. അതോടൊപ്പം അതിൻ്റെ 5 ചിക്സുമുണ്ട്. വില അവർ പറയുന്നത് 5,000 6,000 രൂപയാണ്. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറുമായി എത്രയും പെട്ടെന്ന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.